हलो फ्रेंड्स, वीडियो स्वागत। ई वीडियो नाम का सम ऑफ प्रोडक्ट प्रोडक्ट ऑफ सम फंक्शंस अगे के मैप यूस रियलाइज वीडियो नाम का सम ऑफ प्रोडक्ट अलग एस ओ पी എന്താണെന്നുള്ളതാണ് ഞാനിവിടെ ആദ്യം പറയാൻ പോകുന്നത്. സോ സം ഓഫ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ തന്നെ ഉണ്ട് സം ഓഫ് പ്രൊഡക്റ്റ്. ഞാനൊരു എക്സാമ്പിൾ എഴുതാം, ലൈക്ക് എ ബി പ്ലസ് ബി സി പ്ലസ് എ ഡി. സോ ഈ ഒരു എക്സാമ്പിൾ നിങ്ങൾ നോക്കിയാൽ കാണാം, എ ഇൻറ്റു ബി ആണ് ആദ്യം വരുന്നത്, ദെൻ പ്ലസ് ബി ഇൻറ്റു സി ആണ് രണ്ടാമത്തെ ടേം വരുന്നത്. സോ ഇവിടെ ഒരു പ്രൊഡക്റ്റ് ടേം ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്, സെക്കൻഡ് ടേം പ്രൊഡക്റ്റ് ടേം ആണ്, അതുപോലെ എ ഡി എന്ന് പറയുന്നതും പ്രൊഡക്റ്റ് ടേം ആണ്. സോ ഈ പ്രൊഡക്റ്റ് ടേമുകളുടെ സം ആയതുകൊണ്ടാണ് ഇതുപോലെയുള്ള എക്സ്പ്രഷനെ നമ്മൾ സം ഓഫ് പ്രൊഡക്റ്റ് എന്ന് വിളിക്കുന്നത്. അതേസമയത്ത് പ്രൊഡക്റ്റ് ഓഫ് സം ആണെങ്കിൽ നമുക്ക് എക്സ്പ്രഷൻ ഇങ്ങനെയായിരിക്കും, എ പ്ലസ് ബി ഇൻറ്റു ബി പ്ലസ് സി ഇൻറ്റു എ പ്ലസ് ഡി. ഈ രീതിയിലായിരിക്കും, അതായത് സം ടേമുകളുടെ പ്രൊഡക്റ്റ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുക. സോ ഇവിടെ നമുക്ക് വരുന്നൊരു സം ടേം ആണ്, അതുപോലെ ഇതൊരു സം ടേം ആണ്, ഇതും സം ആണ്, ആ ടേമുകളുടെ പ്രൊഡക്ട്സ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. സോ ഇതുപോലെയുള്ള എക്സ്പ്രഷൻസിനെയാണ് നമ്മൾ പ്രൊഡക്റ്റ് ഓഫ് സം എന്ന് പറയുന്നത്. സോ ഞാനിവിടെ രണ്ട് എക്സാമ്പിൾസുകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്, രണ്ടും സെയിം എക്സ്പ്രഷൻ തന്നെയാണ്. സോ ഈ രണ്ട് എക്സാമ്പിൾസുകൾ നമുക്കൊന്ന് നോക്കാം. സോ സം ഓഫ് പ്രൊഡക്റ്റ് ഫോമിന് ഞാനിവിടെ ഒരു എക്സാമ്പിൾ എഴുതിയിട്ടുണ്ട്, ദാറ്റ് ഇസ് എഫ് ഓഫ് എ കോമ ബി കോമ സി കോമ ഡി ഇസ് ഈക്വൽ ടു സമ്മേഷൻ ഓഫ് 5, 7, 9, 11, 15. സോ അപ്പോൾ ഇത് എന്താണെന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, എന്താണെന്നുള്ളത് നമുക്ക് പറയാം. ഈ ഒരു എക്സ്പ്രഷൻ നോക്കിയാൽ കാണാം, ഇതിന് മുമ്പായിട്ടൊരു സമ്മേഷൻ എന്ന് പറയുന്ന ഒരു സിമ്പിൾ നിങ്ങൾക്ക് കാണാം. ഈ സിമ്പിൾ ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ദാറ്റ് ഇസ് സം ഓഫ് പ്രൊഡക്റ്റ്. സം ഓഫ് പ്രൊഡക്റ്റിനെ എക്സ്പ്രസ് ചെയ്യുന്ന സിമ്പിളാണ് ദിസ് സമ്മേഷൻ സിമ്പിൾ. അതേസമയത്ത് പ്രൊഡക്റ്റ് ഓഫ് സമ്മിനെ എക്സ്പ്രസ് ചെയ്യുന്ന സിമ്പിളാണ് ദിസ് പൈ എന്ന് പറയുന്ന സിമ്പിൾ. സോ ഈ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലായിക്കോളുക, ദിസ് ഇസ് പ്രൊഡക്റ്റ് ഓഫ് സം ആൻഡ് ദിസ് ഇസ് സം ഓഫ് പ്രൊഡക്റ്റ്. സോ അതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ ഈ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുക. ചില സമയത്ത് ഡയറക്റ്റ് ഇതുപോലത്തെ എക്സ്പ്രഷൻസ് ആയിരിക്കും നിങ്ങൾക്ക് തരിക. സോ ഈ എക്സ്പ്രഷനിൽ നിന്ന് നിങ്ങൾക്ക് റിയലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടാവും. സോ ആദ്യം നമുക്ക് കെ മാപ്പ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. സോ കെ മാപ്പിനെ കുറിച്ച് തീരെ ഐഡിയ ഇല്ലാത്തവർക്കായിട്ട് ഞാൻ കെ മാപ്പ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. സോ ആദ്യം കെ മാപ്പ് എന്താണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 4 ഇൻപുട്സ് ആണ് നമുക്ക് വരുന്നത്, ദാറ്റ് ഇസ് 4 വേരിയബിൾസ് ആണ് വരുന്നത്, എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കിട്ടുക 2 raised to 4, ദാറ്റ് ഇസ് 16 സെൽസ് ഉള്ള ഒരു കെ മാപ്പ് ആയിരിക്കും നമുക്ക് കിട്ടുക. സോ 4 ഇൻപുട്ട് ആയിട്ടുള്ള കെ മാപ്പിൻ്റെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. സോ ഇങ്ങനെയായിരിക്കും നമ്മൾ കെ മാപ്പിനെ റെപ്രസെൻറ്റ് ചെയ്യുക. ഇതിൽ നമ്മൾ ദിസ് സൈഡ് എ ബിയും ദിസ് സൈഡ് സി ഡി, ഇങ്ങനെ രണ്ട് സെറ്റായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും. ഇതിൽ റെപ്രസെൻറ്റേഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. സോ ഇതിൽ നമുക്കറിയാം എ ബി എന്ന് പറയുന്ന ഇൻപുട്ടിന് 2 ബിറ്റ് ഇവിടെയും 2 ബിറ്റ് ഇവിടെയുമാണ് നമുക്ക് തന്നിട്ടുള്ളത്. സോ 2 ബിറ്റിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് 0 0 0 1, ഇവിടെ 1 1 ആണ് വരിക, ദെൻ 1 0 ആണ് വരിക. സോ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ 1 0 കൊടുക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സിംഗിൾ ബിറ്റ് ചേഞ്ച് ആണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ 0 0 നിന്ന് 0 1 ലേക്ക് വരുമ്പോൾ നമുക്ക് 1 ബിറ്റാണ് ചേഞ്ച് വരുന്നത്. ദെൻ 0 1 നമ്മൾ 1 1 ലേക്ക് വരുമ്പോഴും നമുക്ക് ഈ ബിറ്റ് എ എന്ന് പറയുന്ന ബിറ്റിൽ ഒരു ചേഞ്ച് ആണ് വരുന്നത്. ഇവിടെ നമ്മൾ ഡയറക്റ്റ് 1 0 ആയിരുന്നെങ്കിൽ എയും ബിയും അവിടെ സിംഗിൾ ബിറ്റ് ചേഞ്ച് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 0 1 എന്ന് 1 1 ലേക്ക് നമ്മൾ വന്നത്, ദെൻ 1 1 എന്ന് 1 0 ലേക്ക് പോകുന്നു. സോ ഇതേ കോമ്പിനേഷൻ തന്നെ നമ്മൾ സി ഡിക്കും എഴുതാം. That is 0 0 0 1 1 1 and 1 0. ഓക്കെ, സോ ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഓരോ സെല്ലുകളും നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്ന നമ്പേഴ്സ് എന്താണെന്നുള്ളത് നമ്മൾ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇതിൽ ഞാൻ എ ബി സി ഡി ഇൻപുട്ട് എ ബി സി ഡി എന്ന് പറയുന്ന 4 ബിറ്റ് ഞാനിവിടെ റെപ്രസെൻ്റ് ചെയ്യുകയാണ്. സോ ആദ്യത്തെ നമ്പർ എന്ന് പറയുന്നത് 0 0 0 0 ആണ്. സോ എ 0 ബി 0 സി 0 ഡി 0, ഈ 4 ബിറ്റുകളും 0 ആയിട്ട് വരുന്ന ഒരു കോളം എന്ന് പറയുന്നത് ഈ കോളമാണ്. സോ ഈ കോളത്തിൽ ഞാൻ 0 എന്ന് റെപ്രസെൻ്റ് ചെയ്യും. ദിസ് ഇസ് എ റെപ്രസെൻറ്റേഷൻ ഓഫ് 0. നെക്സ്റ്റ് 0 0 0 1, അതായത് ഡി എന്ന് പറയുന്ന ബിറ്റ് 1 ഉം ബാക്കിയെല്ലാം 0 ആവുന്നതാണ്. സോ ഇവിടെ ഡി എന്ന് പറയുന്ന റെപ്രസെൻ്റ് 1 ആവുന്നത് ഈ ഒരു കോളമാണ്, ബാക്കിയെല്ലാം 0 ആവുന്നത് ഇതാണ്. സോ ദിസ് ഇസ് ദ റെപ്രസെൻറ്റേഷൻ ഓഫ് 1.
അതുപോലെ 0010 ആണെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ ദിസ് ഈസ് റെപ്രസെൻറ്റേഷൻ ഓഫ് വൺ, ദിസ് ഈസ് റെപ്രസെൻറ്റേഷൻ ഓഫ് ടു. സോ 0010 വരുന്നത് എവിടെയാണ്? ഇവിടെയാണ് വരുന്നത്. സോ ദിസ് ഈസ് ടു. അതുപോലെ 0011 വരുന്നത്, ദിസ് ഈസ് റെപ്രസെൻറ്റേഷൻ ഓഫ് ത്രീ, അത് ഇവിടെയാണ് വരുന്നത്. സോ 0132 അങ്ങനെയാണ് നമ്മളിവിടെ റെപ്രസെൻറ്റ് ചെയ്യുക. സിമിലർലി 4, 5, 6, 7, 8, 9, 10, 11, ദെൻ 12, 13, 14, and 15. ഇങ്ങനെയാണ് നമ്മളുടെ ഈ കെ മാപ്പിൻ്റെ ഓരോ സെല്ലിൻ്റെയും റെപ്രസെൻറ്റേഷൻ നമുക്ക് വരിക. ഓക്കെ, സോ എങ്ങനെയാണ് ഈ കെ മാപ്പ് വരച്ചതും അതിൻ്റെ റെപ്രസെൻറ്റേഷൻ എങ്ങനെയാണെന്നുള്ളതും അതിൻ്റെ ഓരോ സെല്ലിൻ്റെ റെപ്രസെൻറ്റേഷൻ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായല്ലോ. ഇതിങ്ങനെ നമ്മൾ ഇൻക്രീസ് ചെയ്ത് പോകുന്ന സമയത്ത് ടോട്ടൽ 4 ബിറ്റാണ് വരുന്നത്. സോ 2 raised to 4, 16 ആണ് നമുക്ക് കിട്ടുക. 0 to 15 സെൽസ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ന്യൂമറിക്കൽ വാല്യൂവിൻ്റെ റെപ്രസെൻറ്റേഷൻ ഓഫ് സെൽസ് ആണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. സോ ഇങ്ങനെയാണ് നമ്മൾ കെ മാപ്പ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. സോ ഈ കെ മാപ്പ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എസ് ഒ പി ആൻഡ് പി ഒ എസിൻ്റെ റെപ്രസെൻറ്റേഷൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ക്ലിയർ ചെയ്യാണ്. ഓക്കെ, ഈ സം ഓഫ് പ്രൊഡക്റ്റ് ഫോമിനെ എങ്ങനെ നമുക്ക് കെ മാപ്പ് വെച്ച് റിയലൈസ് ചെയ്യാമെന്നുള്ളത് നോക്കാം. സോ ഞാൻ ഈ എ ബി സി ഡിയുടെ ഒരു കെ മാപ്പാണ് ഞാനിവിടെ ഡ്രോ ചെയ്തിട്ടുള്ളത്. സോ ഇതിനെ നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന നോക്കാം. ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് 5, 7, 9, 11, 13, and 15 സോ നമുക്ക് ഇവിടെ ഈ കെ മാപ്പിനകത്ത് എവിടേക്കാണോ ഈ നമ്പേഴ്സ് ഉള്ളത് അവിടെയൊക്കെ നമ്മൾ 1 റെപ്രസെൻ്റ് ചെയ്യാണ് വേണ്ടത്. സം ഓഫ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളവിടെ 1 റെപ്രസെൻ്റ് ചെയ്യുന്നത്. സോ 5 ഞാൻ 1 എഴുതുന്നു, ദെൻ 7 1 എഴുതുന്നു, ദെൻ 9 1 എഴുതുന്നു, 11 1 എഴുതുന്നു, ദെൻ 13 and 15. സോ ഇത്രയുമാണ് നമ്മളുടെ തന്നിരിക്കുന്ന ഫംഗ്ഷനിൽ കെ മാപ്പിൻ്റെ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത്. സോ ഇനി നമ്മൾ ചെയ്യുന്നത് ഈ കെ മാപ്പിൻ്റെ വാല്യൂസിനെ ഗ്രൂപ്പ് ചെയ്യുകയാണ് വേണ്ടത്. ഇത് ഗ്രൂപ്പ് ചെയ്യുന്നതിന് ചില റൂൾസുകളുണ്ട്. നമുക്ക് 2 ഗ്രൂപ്പ് ചെയ്യാം, 4 ഗ്രൂപ്പ് ചെയ്യാം. സോ ഏറ്റവും മാക്സിമം വാല്യൂസിൽ ഗ്രൂപ്പ് ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. സോ ഇവിടെ നമുക്ക് മൊത്തം 6 ആണ് വരുന്നത്. നമുക്ക് 6 നമുക്ക് ഗ്രൂപ്പ് ചെയ്യാൻ പറ്റില്ല. സോ നമ്മൾ 4 വെച്ചിട്ട് നമ്മൾ ഇത്രയും ഗ്രൂപ്പ് ചെയ്യുന്നു. അതുപോലെ ഈ ഒരു വാല്യൂ ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഗ്രൂപ്പ് ചെയ്യുന്നു. സോ നമുക്ക് 2 നമുക്ക് കിട്ടുന്നത്. സോ ഈ ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ എങ്ങനെ ആ ഇക്വേഷൻ എഴുതും എന്നുള്ളതാണ് നെക്സ്റ്റ് നമ്മൾ അറിയേണ്ടത്. സോ ഇവിടെ ഞാൻ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ളത് എ ബി എന്ന് പറയുന്ന ഇൻപുട്ടിനെ നമുക്ക് 4 റെപ്രസെൻ്റ് ചെയ്യുന്നത്. സോ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, സം ഓഫ് പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മൾ ഈ എ ബിയുടെ റെപ്രസെൻറ്റേഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. 0 ആണെങ്കിൽ നമുക്ക് തന്നിട്ടുള്ള വേരിയബിൾ എന്താണോ അതിനെ അതിൻ്റെ ബാർ ആയിട്ടാണ് നമ്മൾ എഴുതുക. ദാറ്റ് ഇസ് 0 എന്നുള്ള ബിറ്റ് ആണെങ്കിൽ വി വിൽ റെപ്രസെൻറ്റ് ഇറ്റ് ആസ് എ ബാർ ബി ബാർ. 0 ആണെങ്കിൽ എ ബാർ ബി, ഇവിടെ 1 വന്നതുകൊണ്ട് നമ്മളവിടെ ബി എന്ന് എഴുതുന്നു. 1 ആണെങ്കിൽ നമ്മളതിനെ എ ബി എന്ന് റെപ്രസെൻ്റ് ചെയ്യും. 10 ആണെങ്കിൽ നമ്മളതിനെ എ ബി ബാർ എന്ന് റെപ്രസെൻ്റ് ചെയ്യും, കാരണം 0 നമുക്കിവിടെ വരുന്നത്. ഇതുപോലെ തന്നെ സി ഡിയുടെ കേസിൽ നമുക്ക് സി ബാർ ഡി ബാർ എന്ന് എഴുതാം, അതുപോലെ സി ബാർ ഡി എന്ന് എഴുതാം, സി ഡി എന്ന് എഴുതാം, ഇവിടെ സി ഡി ബാർ എന്ന് എഴുതാം. സോ ഇതുപോലെയാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുക. സോ ഈ ഗ്രൂപ്പ് ചെയ്തിരിക്കുന്നതിൽ നിന്ന് നമുക്കിതിനെ എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. സോ ഇവിടെ എഫ് ഇസ് ഈക്വൽ ടു എന്ന് തന്നതുകൊണ്ട് ഞാൻ എഫ് ആണ് ഇവിടെ എടുക്കുന്നത് എൽ എച്ച് എസിൽ. സോ ഫസ്റ്റ് ഗ്രൂപ്പ് നമുക്ക് നോക്കാം. ദാറ്റ് ഇസ് 5, 7, 13, and 15 വരുന്ന കോളത്തിലുള്ള ഗ്രൂപ്പുകളെയാണ് നമ്മൾ എടുക്കുന്നത്. സോ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന ഇൻപുട്ടുകൾ എന്തൊക്കെയാണ്? 0 എന്ന് പറയുന്ന ഇൻപുട്ട്, അതുപോലെ 1 എന്ന് പറയുന്ന ഇൻപുട്ട്, അതുപോലെ സി ഡിയുടെ കേസിൽ 0 1 ഉം 1 1 ആണ് വരുന്നത്. സോ ഇത് വെച്ചിട്ടാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് കേസിൽ ഗ്രൂപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കുക, ഇവിടുത്തെ കേസിൽ കോമൺ ആയിട്ട് വരുന്ന ബിറ്റുകൾ എന്തൊക്കെയാണ് അത് മാത്രമാണ് നമ്മൾ എടുക്കുക. സോ ഈ 2 നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബി എന്ന് പറയുന്നത് സെയിം ആയിട്ട് വരുന്നുണ്ട്, എ എന്ന് പറയുന്നത് ഇവിടെ എ ബാറും ഇവിടെ എയും ആണ്. സോ അത് കോമൺ അല്ലാത്തത് കൊണ്ട് നമ്മൾ അത് ഒഴിവാക്കിയിട്ട് കോമൺ ആയിട്ട് വരുന്ന ബി എന്ന് പറയുന്ന വാല്യൂ നമ്മൾ എടുക്കുന്നു. സോ ഫസ്റ്റ് സെക്ഷനിൽ നമുക്ക് ബി കിട്ടുന്നു. സെക്കൻഡിൽ നമുക്ക് എന്താ വരുന്നത്, സി ബാർ ഡിയും സി ഡിയും ആണ്. ഇതിൽ ഡി എന്ന് പറയുന്ന ബിറ്റാണ് നമുക്ക് കോമൺ ആയിട്ട് വരുന്നത്, അതുകൊണ്ട് നമ്മളിവിടെ ഡി എന്ന് എഴുതും. ഓക്കെ, നൗ പ്ലസ്
സം ഓഫ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഇത് പ്രൊഡക്റ്റ് ടേമിലാണ് നമ്മൾ എഴുതുക. സെക്കൻഡ് നമ്മളത് പ്ലസ് ആക്കി എഴുതും. അടുത്ത ഗ്രൂപ്പ് എന്ന് പറയുന്നത് എന്താണ്? 13, 15, 9 and 11. ആ ഗ്രൂപ്പിൽ നമുക്ക് വരുന്ന ഇൻപുട്സുകൾ എന്തൊക്കെയാണ്? എ ബി ആൻഡ് എ ബി ബാർ. സിമിലർലി നേരത്തെ കേസിൽ സെയിം തന്നെ സി ബാർ ഡി ആൻഡ് സി ഡി. സോ ഇതിൻ്റെ കേസിൽ കോമൺ ആയിട്ട് വരുന്ന ടേം ഏതൊക്കെയാണ്? ഇവിടെ എ ആണ് നമുക്ക് കോമൺ ആയിട്ട് വരുന്നത്. സോ എ ഇവിടുത്തെ കേസിൽ നേരത്തെ പോലെ തന്നെ ഡി ആണ് നമുക്ക് കോമൺ ആയിട്ട് വരുന്നത്. സോ ഡി. സോ എല്ലാ സാധനങ്ങളും നമ്മൾ ഗ്രൂപ്പ് ചെയ്തത് എടുത്തു കഴിഞ്ഞു. ഇനി ഇൻ കേസ് ഗ്രൂപ്പ് ചെയ്യാത്ത ഇൻപുട്ടുകൾ ഉണ്ടെങ്കിൽ അതും നമ്മൾ എടുക്കേണ്ടതാണ്. സോ ഇവിടെ എല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സം ഓഫ് പ്രൊഡക്റ്റിൻ്റെ എക്സ്പ്രഷൻ എന്താണ്? ബി ഡി പ്ലസ് എ ഡി എന്നുള്ള എക്സ്പ്രഷനിലാണ് നമ്മൾ സം ഓഫ് പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇതേ സാധനം തന്നെ നമ്മൾ പ്രൊഡക്റ്റ് ഓഫ് സമ്മിൽ ചെയ്യുകയാണ്. സോ പ്രൊഡക്റ്റ് ഓഫ് സമ്മിൽ ചെയ്തിട്ടുള്ളത് ഈ രണ്ട് തന്നിട്ടുള്ള രണ്ട് ഇക്വേഷനും സെയിം ആണെന്ന് ഞാൻ പറയാനുള്ള കാരണം, നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഇവിടെ സം ഓഫ് പ്രൊഡക്റ്റിൽ നമുക്ക് 5, 7, 9, 11, 13, 15 നമുക്ക് 1 തന്നിട്ടുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ നമ്പേഴ്സ് അല്ലാത്ത നമ്പേഴ്സ് പൈയുടെ ഫോമിലാണ് നമുക്ക് തന്നിട്ടുള്ളത്. ദാറ്റ് മീൻസ് ആ എക്സെപ്റ്റ് വാല്യൂസിലെല്ലാം നമുക്ക് സീറോസ് ആണ് ആഡ് ചെയ്യേണ്ടത്. പ്രൊഡക്റ്റ് ഓഫ് സം ഫോം നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ണിന് പകരം സീറോസ് ആണ് റെപ്രസെൻ്റ് ചെയ്യുക. ഓക്കെ, സോ അതൊന്ന് നമുക്ക് നോക്കാം. സോ ഇവിടെ നമുക്ക് പൈ എന്ന് പറഞ്ഞിട്ടുള്ള ഫോമിലാണ്, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, പൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാറ്റ് ഇസ് പ്രൊഡക്റ്റ് ഓഫ് സമ്മിൻ്റെ ഫോമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സീറോസ് ആണ് ഇവിടെ എക്സ്പ്രസ് ചെയ്യുക. സോ 0, 1, 2, 3, 4 വരുന്നുണ്ട് സീറോ. ഇത്രയും സ്ഥലത്താണ് നമുക്ക് സീറോസ് വരുന്നത്. പ്രൊഡക്റ്റ് ഓഫ് സം ആയതുകൊണ്ട് നമ്മൾ സീറോസ് വെച്ചിട്ടാണ് റെപ്രസെൻ്റ് ചെയ്യുക. സോ ഈ സീറോസിനെ ഇനി നമ്മൾ ഗ്രൂപ്പ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. സോ ഗ്രൂപ്പ് ചെയ്യുമ്പം നമ്മൾ 4 വെച്ചിട്ട് നമുക്ക് ഗ്രൂപ്പ് ചെയ്യാം. സോ ഈ ഒരു ഗ്രൂപ്പ് നമുക്ക് ഒരുമിച്ചെടുക്കാം. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഗ്രൂപ്പുണ്ട്, അതുപോലെ ഈ ഒരു ഗ്രൂപ്പുണ്ട്. സോ ഇത് രണ്ടും രണ്ട് അഡ്ജസൻറ്റ് സൈഡ്സിലായതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഇതിനെ ഗ്രൂപ്പ് ചെയ്യാം. സോ നമുക്ക് ടോട്ടൽ 8 നമ്പേഴ്സിനെ നമുക്ക് ഗ്രൂപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്കവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ താഴെ നമുക്ക് ഇതുപോലെ സീറോസ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ താഴെയും ഈ മുകളിലും നമുക്ക് ഗ്രൂപ്പ് ചെയ്യാമായിരുന്നു, പക്ഷേ ഇവിടെ അതിനുള്ള ഓപ്ഷൻ ഇല്ല. സോ നമുക്ക് ഈ രീതിയിൽ രണ്ട് ഗ്രൂപ്പുകളാണ് നമുക്കിവിടെ കിട്ടുന്നത്. സോ പ്രൊഡക്റ്റ് ഓഫ് സം വരുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നേരത്തെ ഇവിടെ 0, 0 എഴുതിയപ്പോൾ സീറോയ്ക്ക് നമ്മൾ എ ബാർ എന്നും ബിക്ക് നമ്മൾ ബി ബാർ എന്നുമാണ് കൊടുത്തിരുന്നത്. പക്ഷേ പ്രൊഡക്റ്റ് ഓഫ് സം ചെയ്യുമ്പോൾ നേരെ തിരിച്ചാണ് വരിക. 0, 0 ആണെങ്കിൽ നമ്മളതിനെ എ ബി എന്ന് റെപ്രസെൻ്റ് ചെയ്യും. 0, 1 ആണെങ്കിൽ നമ്മളതിനെ എ ബി ബാർ എന്ന് റെപ്രസെൻ്റ് ചെയ്യും. 1, 1 ആണെങ്കിൽ നമ്മൾ എ ബാർ ബി ബാർ എന്ന് റെപ്രസെൻ്റ് ചെയ്യും. 1, 0 ആണെങ്കിൽ എ ബാർ ബി എന്ന് റെപ്രസെൻ്റ് ചെയ്യും. ഓക്കെ, സിമിലർലി സി ഡി, സി ഡി ബാർ, സി ബാർ ഡി ബാർ ആൻഡ് സി ബാർ ഡി. സോ ഇങ്ങനെയാണ് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുക. ഇനി നമ്മൾ ഗ്രൂപ്പ് ചെയ്യുകയാണ് ചെയ്യുക. സോ ഈ ഫസ്റ്റ് ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന എന്താണ്? കോമൺ ആയിട്ട് വരുന്ന ഒരേ ഒരു വാല്യൂ ആണ് എ ബി. ഈ ഒരു ഗ്രൂപ്പിനകത്ത് സി ഡി എന്ന് പറയുന്ന വാല്യൂയിൽ ഒന്നും തന്നെ കോമൺ ആയിട്ടില്ല. സോ 4 വരുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ് ക്യാൻസൽ ആവും. ഓൺലി എ ബി എന്ന് പറയുന്ന വാല്യൂ മാത്രമാണ് നമുക്ക് കിട്ടുക. സോ നമ്മൾ നേരത്തെ കേസിൽ ഇവിടുന്ന് കിട്ടിയിരുന്നപ്പോൾ നമ്മൾ ബി ഇൻറ്റു ഡി എന്നായിരുന്നു എഴുതിയിരുന്നത്. പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് എഫ് ഇസ് ഈക്വൽ ടു എ ബി ആയതുകൊണ്ട് തന്നെ നമ്മളതിനെ എ പ്ലസ് ബി എന്നാണ് എഴുതുക. കാരണം ഇവിടെ പ്രൊഡക്റ്റ് ഓഫ് സമ്മാണ്. സോ നമ്മൾ സമ്മുകളാണ് ആദ്യം എഴുതേണ്ടത്. ഇനി നമ്മൾ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുകയാണ് വേണ്ടത്. ഇവിടെ നമ്മൾ പ്ലസ് ആയിരുന്നു ചെയ്തിരുന്നത്, ഇവിടെ നേരെ തിരിച്ചു വരും. ദറ്റ് ഇസ് മൾട്ടിപ്ലിക്കേഷൻ. ഇനി അടുത്ത ഗ്രൂപ്പ് നമുക്ക് നോക്കാം. ഈ ഒരു ഗ്രൂപ്പിൽ കോമൺ ആയിട്ട് വരുന്ന ടേം ഏതൊക്കെയാണെന്ന് നോക്കുക. എ ബി എന്ന് പറയുന്നതിനകത്ത് കംപ്ലീറ്റ് ചേഞ്ച് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും ചേഞ്ച് വരുന്നുണ്ട്. എ ബിയിൽ കംപ്ലീറ്റ് ചേഞ്ച് വരുമ്പോൾ എ ബി കംപ്ലീറ്റ് പോവും. പിന്നെ കോമൺ ആയിട്ട് വരുന്നത് ഏതാണ്? ഡി എന്ന് പറയുന്ന ടേം ആണ്. ഡിയിലിവിടെ 0 ആണ്, അതുപോലെ ഇവിടെയും ഡി 0 ആണ്. സോ നമുക്ക് കിട്ടുന്ന എന്താണ്? ഡി എന്ന് പറയുന്ന വാല്യൂ ആണ് നമുക്ക് കിട്ടുക. സോ നമ്മളിവിടെ എഴുതും ഡി. ഓക്കെ, ഇത് നമ്മൾ നോക്കിയാൽ കാണാം, ദിസ് ഇസ് എ എക്സ്പ്രഷൻ ഓഫ് പ്രൊഡക്റ്റ് ഓഫ് സം. സോ ഈ രീതിയിലാണ് നമ്മൾ കെ മാപ്പ് യൂസ് ചെയ്തിട്ട് സം ഓഫ് പ്രൊഡക്റ്റ് എസ് ഒ പി ഓർ പ്രൊഡക്റ്റ് ഓഫ് സം പി ഒ എസ് നമ്മൾ റിയലൈസ് ചെയ്യുക. ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഫിഗർ വരയ്ക്കാം? ഇവിടെ നമുക്ക് കിട്ടുന്ന ഇൻപുട്ടുകൾ എന്തൊക്കെയാണ്? എ ബി ഡി ആണ്. സോ എ ബി
ഡി മൂന്ന് ഇൻപുട്ടുകളാണ് വരുന്നത്. ആദ്യം നമ്മൾ ബി ഇൻറ്റു ഡി ആണ് ചെയ്യുന്നത്. സോ ഇൻറ്റു മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക, ആൻഡ് ഗേറ്റ് ആണ് ചെയ്യുക. സോ ബി ഇൻറ്റു ഡി. നൗ പ്ലസ് എ ഡി ആണ് വേണ്ടത്. സോ എ ഡി മൾട്ടിപ്ലൈ ചെയ്യണം. സോ അതിന് നമുക്ക് ഡി ഇവിടെ ഉണ്ട്, എ നമുക്ക് ഇവിടെ ഉണ്ട്. സോ ഡി ഇന്ന് ഇങ്ങനെ കൊടുത്തിട്ട് മൾട്ടിപ്ലിക്കേഷൻ ആൻഡ് ഗേറ്റ് വഴി. ഓക്കെ, സോ രണ്ടെണ്ണം മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇതിനെ നമ്മൾ ആഡ് ചെയ്യാണ് വേണ്ടത്. ആഡ് ചെയ്യാനുള്ള ഗേറ്റ് എന്താണ്? ഓർ ഗേറ്റ്. സോ ദിസ് ഇസ് ഓർ, ദിസ് വിൽ ബി അവർ ഔട്ട്പുട്ട് എഫ്. ഓക്കെ, ഇതേ സാധനം നമ്മൾ പ്രൊഡക്റ്റ് ഓഫ് സമ്മിലാണെങ്കിലോ നമുക്ക് എന്തായിരിക്കും കിട്ടുക? ആദ്യം എ പ്ലസ് ബി ആണ് ചെയ്യേണ്ടത്. എ ബി ഡി എന്ന് മൂന്ന് ഇൻപുട്ടുകളാണ് നമുക്ക് വരുന്നത്. സോ എ ബി ഡി എന്ന് പറയുന്ന മൂന്ന് ഇൻപുട്ടുകളാണ് വരുന്നത്. ആദ്യം നമ്മൾ എ പ്ലസ് ബി ആണ് ചെയ്യേണ്ടത്. സോ പ്ലസ് ചെയ്യാൻ വേണ്ടി നമ്മളുടെ ഗേറ്റ് എന്താണ്? ഓർ ഗേറ്റ് ആണ്. സോ ഓർ ഗേറ്റ് ഇൻ ടു ഡി ആണ് വരുന്നത്. സോ ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മളിങ്ങനെ എടുക്കുന്നു, ഡി ഇവിടെ നിന്ന് എടുക്കുന്നു, രണ്ടും കൂടെ ഒരു ആൻഡ് ഗേറ്റിനകത്തേക്ക് കൊടുക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ട് എഫ് കിട്ടുന്നു. സോ ഇങ്ങനെയാണ് നമ്മൾ കെ മാപ്പ് യൂസ് ചെയ്തിട്ട് എസ് ഒ പി ആൻഡ് പി ഒ എസ് ഫംഗ്ഷൻ റിയലൈസ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ ഇനി ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ഈ കിട്ടിയിരിക്കുന്ന റിയലൈസേഷൻ നമ്മൾ എങ്ങനെ സിമുലേറ്റ് ചെയ്യുന്നുള്ളത് ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ തന്നിട്ടുണ്ട്. സോ അതിനകത്തുള്ള വെർച്വൽ കിറ്റും വെർച്വൽ ഇംപ്ലിമെൻറ്റേഷൻ സിമുലേറ്റേഴ്സും യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. സോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. സോ താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.